ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബി എസ് സി ഓതർ പാറ്റേൺ ബി സി എ മലയാള ഭാഷയും സാഹിത്യവും 2 എന്ന പേപ്പറിലെ എൻ എസ് മാധവൻ എഴുതിയ വൻമരങ്ങൾ വീഴുമ്പോൾ എന്ന കഥയാണ്. അതിനു മുൻപായി നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തുടർന്ന് അടുത്ത് വരുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക കൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോസ് വളരെ വേഗത്തിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാകും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ കഥയുടെ പ്രമേയം എന്ന് പറയുന്നത് സുവർണ ക്ഷേത്രത്തിൽ പട്ടാളത്തിനു കയറാൻ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി അനുവാദം നൽകിയാണ്. ഇന്ദിരാഗാന്ധിയുടെ ജോലിക്കാരന്റെ കയ്യിൽ നിന്നും ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിക്കുന്നു. ഇതിനെ പ്രമേയമാക്കിക്കൊണ്ട് ഒരു കന്യാസ്ത്രീകളുടെ മഠത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളാണ് ഈ പാഠത്തിൽ പറയുന്നത്. വൻമരങ്ങൾ വീഴുമ്പോൾ എന്ന കഥയെ നമുക്ക് രണ്ട് പാർട്ടായി സെപ്പറേറ്റ് ചെയ്യാം. ആദ്യത്തെ പാർട്ടിൽ ആ ആശ്രമത്തെ കുറിച്ചും രണ്ടാം ഭാഗത്തിലെ ഇന്ദിരാഗാന്ധിയുടെ മരണം അവിടെ ചെലുത്തിയ മാറ്റങ്ങളെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് കഥയുടെ തീം മാത്രമേ നമ്മളിവിടെ പറയുന്നുള്ളൂ. അതിനാൽ തന്നെ മാക്സിമം എല്ലാവരും ടെസ്റ്റ് വായിച്ചിട്ട് തന്നെ എക്സാം എഴുതാൻ പോവാം. മഠത്തിലെ രേഖകൾ പരിശോധിക്കുമ്പോൾ അറിയാം, നവംബർ ഡിസംബർ മാസങ്ങളിലാണ് മരണങ്ങൾ കൂടുതലായും നടക്കുന്നത് എന്ന് പറഞ്ഞാണ് അധ്യായം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനു കാരണമായി അവിടെ പറയുന്നത്, ഈ തണുപ്പ് മാസങ്ങളിൽ മഠത്തിലെ വൃദ്ധകളായ അന്തേവാസികളുടെ പഴകിയ ഹൃദയങ്ങൾ അവർക്ക് കൂടുതൽ ചൂട് നൽകുന്നതിന് പണിപ്പെടുന്നതിന് തളർന്നു നിന്നു പോകുന്നതായിരിക്കാം എന്നാണ് കഥയിൽ പറയുന്നത്. ഒക്ടോബറിൽ ഒരു മരണം മാത്രമേ അവിടെ നടന്നിട്ടുള്ളൂ, സിസ്റ്റർ ഫിലോമിനയുടേതും എന്നും പറയുന്നുണ്ട്. വളരെയധികം പ്രായമായ കന്യാസ്ത്രീകളെ മാത്രം താമസിപ്പിക്കാനായി പണിതായിരുന്നു മിററ്റിലെ ആ സ്ഥലം. അതിലൂടെ പോകുമ്പോൾ വലിയ സെമിത്തേരിയിലൂടെയാണ് നീങ്ങേണ്ടിയിരുന്നത്. ധാരാളം മൃതദേഹങ്ങൾ മറവ് ചെയ്യപ്പെട്ട ആ സ്ഥലത്തിലൂടെ യാത്ര തീർത്തും ദുഷകമായിരുന്നു. വളരെ പ്രായം ചെന്ന സ്ത്രീകൾ ആയിരുന്നു അവിടെ. അതിനാൽ തന്നെ ഒരു മരവിച്ച അവസ്ഥയും അവിടെ പ്രതിനിധാനം ചെയ്തിരുന്നു എന്നും കഥയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മഠം ഉണ്ടാക്കുന്നതിന് മുൻപ് കന്യാസ്ത്രീകൾ അവരവർ താമസിച്ചിരുന്ന അവിടെ തന്നെയാണ് വയസ്സുകാലവും പിന്നിട്ടിരുന്നത്. അവർക്ക് വേണ്ടത്ര പരിചരണം കിട്ടുന്നില്ല എന്നൊരു അഭിപ്രായം വന്നതുകൊണ്ടാണ് മഠം സ്ഥാപിക്കപ്പെട്ടത് എന്നും ഈ കഥയിൽ പറയുന്നുണ്ട്. ജർമ്മനിയിൽ നിന്നും നേഴ്സിംഗ് കഴിഞ്ഞു വന്ന ഉടൻ തന്നെ ബിഷപ്പിന്റെ നിർദ്ദേശപ്രകാരം സിസ്റ്റർ അഗത മഠത്തിന്റെ ചുമതല ഏറ്റെടുക്കുകയായിരുന്നു. എന്നാൽ അന്നു രാത്രി സിസ്റ്ററിന് ഉറങ്ങാൻ സാധിച്ചിരുന്നില്ല. ഒരുപാട് ചിന്തകൾ മനസ്സിനെ അകറ്റി. ദൈവത്തിനോട് അടുപ്പമുള്ളവനെ പത്രോസ് എന്ന പാറയിൽ കർത്താവ് തിരുസഭ സ്ഥാപിച്ചു. ഞാനെന്ന വെള്ളാരങ്ങളിൽ ഈ മഠം നിൽക്കുമോ? പിന്നെ ഗബ്രിയേൽ മാലാഗ സിസ്റ്ററിനോട് സ്വപ്നത്തിൽ വന്ന് പറയുന്നതായിട്ടാണ് സിസ്റ്ററിന് തോന്നുന്നത്. നിനക്ക് ഭൂമിയുടെ ഉപ്പാകുവാൻ സർവശക്തൻ തരുന്ന ഒരു അവസരമാണിത്. അങ്ങനെ ഒട്ടനവധി ചിന്തകളാണ് അന്ന് രാത്രി സിസ്റ്റർ അഗതയുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. പിന്നീട് സിസ്റ്റർ അഗത ആ മഠത്തിന്റെ ചുമതലകൾ ഏറ്റെടുക്കുകയാണ്. ചുമതലകൾ ഏറ്റെടുത്ത് ഒരു ദിവസം, പെട്ടെന്നൊരു ദിവസം അന്ന് എത്തിയ സിസ്റ്റർ അഞ്ചലിക്ക് കിടക്കുകയും മറ്റും ശരിയാക്കി കൊടുക്കുന്ന സമയത്താണ് സിസ്റ്ററിനൊരു ഫോൺ കോൾ വരികയാണ്. ഇന്ദിരാഗാന്ധിക്ക് വെടിയേറ്റു എന്ന വാർത്ത കേൾക്കുന്നത്. ആ വാർത്ത കേട്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഓരോരുത്തരുടെയും മാനസികാവസ്ഥകളാണ്, എങ്ങനെയാണ് ഓരോരുത്തരും റിയാക്ട് ചെയ്തതെന്നാണ് പിന്നെ അവിടെ കാണുന്നത്. സിസ്റ്റർ അഞ്ജലിക്ക് പറയുന്നു, ഞങ്ങൾ പോരുന്ന ദിവസം ആ അമ്മ ഒറീസയിൽ ഉണ്ടായിരുന്നു. സിസ്റ്റർ ഡേവിസിന് മാറ്റമൊന്നും ഉണ്ടായില്ല, കാരണം രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവർ ഒന്നിനോടും പ്രതികരിക്കാതായിരുന്നു. പിന്നെ സിസ്റ്റർ കരുണ എനിക്ക് ആശ്വാസമായി സിസ്റ്റർ കരുണയ്ക്ക് ആശ്വാസമായിരുന്നത് ഒരു പിയാനോ ആയിരുന്നു. ആ പിയാനോന്റെ മുന്നിൽ വെറുതെ ചെന്നിരുന്നു, പുസ്തകങ്ങൾ വെറുതെ മറച്ചുകൊണ്ടിരിക്കുക മാത്രമാണ് ചെയ്തത്. സിസ്റ്റർ മാർത്ത കരയുകയായിരുന്നു. അന്ന് അത്താഴം കഴിക്കുന്ന സമയത്തും വളരെ കുറച്ചു പേര് മാത്രമേ അത്താഴത്തിന് ടേബിളിന് മുന്നിലും വന്നിരുന്നിട്ടുള്ളൂ എന്നും പറയുന്നുണ്ട്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ വാതിലിൽ ആരോ മുട്ടുന്ന ഒരു ശബ്ദം കേൾക്കുകയാണ്. വാതിൽ തുറന്നു നോക്കിയപ്പോൾ സിസ്റ്റർ അഞ്ജലിക്കയെ കൂട്ടിക്കൊണ്ട് വന്ന സിസ്റ്റർ സിസിലി ആയിരുന്നു. അപ്പൊ പറയാണ്, അവിടെ ഒന്നാകെ പുറത്തുനിന്നായിട്ട് ആക്രമണം നടക്കുകയാണ്. പിറ്റേന്ന് കാലത്ത് ബിഷപ്പ് ഹൗസിൽ നിന്നും ഫോൺ വരികയാണ്, ബഹളം തുടങ്ങിയിരിക്കുന്നു, സർദാജിമാരെ കൂട്ടത്തോടെ കൊല്ലുന്നു, വാതിലുകൾ ശരിക്കും അടച്ചു താഴിടണം എന്നൊക്കെ ഫോൺ കോൾ വരികയാണ്. പുറത്ത് വെടിയൊച്ചുകൾ കേൾക്കാൻ തുടങ്ങി. പട്ടണത്തെ നോക്കിയപ്പോൾ പല ഭാഗങ്ങളിലും പുകയുടെ വൃക്ഷങ്ങൾ വിറങ്ങലടിച്ചു നിൽക്കുന്നത് കണ്ടു. വൈകുന്നേരമായപ്പോഴേക്കും ആ പുകയുടെ ഒറ്റമരങ്ങൾ ഒരു മഹാവിപനമായി മാറി. അതൊക്കെ അവിടുത്തെ ആ തീവ്രതയെ എടുത്തു കാണിക്കുന്ന വരികളാണ്. ക്ലോക്ക് ടവർ ചൌക്കിലെ സർദാജിമാരുടെ കടകൾ അപ്പാടെ നശിച്ചു. മെയിൻ റോഡിൽ സർദാജിമാരുടെ ടാക്സികൾ ബഹളക്കാർ മറച്ചിട്ടു തീവച്ചു. സർദാർ ബസാറിലേക്ക് പോകുന്ന വഴികളിൽ സർദാജിമാരുടെ ശവശരീരങ്ങൾ കാണാൻ സാധിക്കുന്നു. രാത്രി മുഴുവൻ വെടിയുച്ചകൾ കേൾക്കാമായിരുന്നു. ദൂരെയുള്ള മഹാനഗരങ്ങൾക്കുമേൽ വെളിച്ചം പോരുന്ന
ഇരിക്കുന്നത് പോലെ തീ കത്തുന്നതിനെ ചുവപ്പ് ചക്രവാളത്തിൽ കാണാമായിരുന്നു. ഇതൊക്കെ അവിടുത്തെ അന്നത്തെ ആ സിറ്റുവേഷൻ കാണിക്കുകയാണ്. അവിടെ എത്രമാത്രം ഭയാനകമായിരുന്നു, സർദാജിമാരെ ഒന്നാകെ ഒന്നടങ്കം കൊന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ, അതെടുത്തു കാണിക്കുന്ന ലൈൻസാളാണ് ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ളതൊക്കെ. നവംബർ 2nd ആയപ്പോൾ വെടിവെച്ചുകൾ കൂടുതലായിട്ട് കൂടുകയാണ് ചെയ്തത്. അതായത് വീണ്ടും അക്രമം വീണ്ടും കൂടിക്കൂടി വരികയാണ്. 3rd ഇന്ദിരാഗാന്ധിയുടെ അന്ത്യയാത്ര നടക്കുന്നു. പിറ്റേ ദിവസം 4th കർഫ്യൂ പ്രഖ്യാപിക്കുന്നത്. അന്ന് അന്ത്യവാസികൾ കിടക്കയിൽ തന്നെയാണ് കഴിച്ചു കൂട്ടിയത് മുഴുവനായിട്ടും. ആ 4th സ്ത്രീയും അവരുടെ ഇളയ മകനും കന്യാസ്ത്രീകളുടെ സ്ഥലത്തേക്ക് എത്താണ്, അവരെ രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ എന്താണ് കാരണം എന്ന് ഇവർ അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നുണ്ട് അവളുടെ പേര് അമർജിത്ത് എന്നായിരുന്നു. അവളുടെ ഭർത്താവിനെയും മൂത്ത മകനെയും ഈ കലാപകാരികൾ കൊല്ലുന്നു. ഹർമീന്ദർ സാഹിബിൽ പട്ടാളം കയറിയതിൽ പ്രതിഷേധിച്ച് ഇത്തവണ അവരുടെ കോളനിയിൽ സിഖുകാർ ദീപാവലി ആഘോഷിച്ചില്ല. അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും സിഖുകാരോട് ദേഷ്യം ഉണ്ടായിരുന്നെന്ന് പറയുന്നുണ്ട്. പിന്നെ അവരുടെ കോളനിയുടെ തൊട്ടുമുല്ലായിരുന്നു പോലീസ് സ്റ്റേഷൻ. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ വേണ്ടി പോയപ്പോഴും പോലീസുകാർ വേണ്ടത്ര ഫോഴ്സ് ഇല്ല എന്ന് പറഞ്ഞിട്ട് അവരെ തിരിച്ച് മടക്കി അയക്കുകയാണ്. പോലീസുകാർക്കും ഇവരോട് വെറുപ്പായിരുന്നു എന്ന് ഇവള് അമർജിത്ത് പറയാണ് ഇവരോട്. ഈ അമർജിത്തിന്റെ ഭർത്താവിന് ഒരു ഇരുമ്പ് കടയാണ്. അപ്പൊ ആ കടയിരിക്കുന്ന സ്ഥലം, ആ കടയും തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ കടന്റെ അടുത്തുള്ള രാഞ്ചി എന്നുള്ള ഒരാളാണ് ഇവരെ കൊല്ലാൻ നോക്കുന്നത്. ഈ അമൽജിത്തും അവരുടെ മക്കളും ആ ഭർത്താവും മരിച്ചു കഴിഞ്ഞാൽ അത് എളുപ്പത്തിൽ തട്ടിയെടുക്കുക എന്നുള്ളതുകൊണ്ട് ഇവരെല്ലാവരും കൊല്ലാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. കലാപം വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്ത ദിവസം 5th കന്യാസ്ത്രീകൾ എല്ലാവരും പതിവിലും നേരത്തെ ഉണരുകയാണ്. അവരെല്ലാവരും ജഗ്യ ഉണരുന്നതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ജഗ്യയെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടും പിന്നെ ജഗ്യയ്ക്ക് ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടും എല്ലാവർക്കും നല്ലൊരു എനർജി. ഈ സിസ്റ്റർ മാർഗനേറ്റ മരുന്നുകളെല്ലാം വലിച്ചെറിയുന്ന ഒരു ഷുഗറിനുള്ള മരുന്നുകളൊക്കെ വലിച്ചെറിയുന്നുണ്ട് ഉണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ ദിവസം മാർഗനേറ്റ മരുന്നുകളെല്ലാം ചോദിച്ചു വാങ്ങി കഴിക്കാമായിരുന്നു. അതിനടുത്ത ദിവസം ആയപ്പോഴേക്കും കർഫ്യൂലൊക്കെ കുറച്ച് ഇളവുകളൊക്കെ വരുത്തുകയാണ്. തീവണ്ടികളൊക്കെ ഓടാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഇവര് ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല എന്നറിയുന്നതുകൊണ്ട് തന്നെ ഡൽഹിയിൽ അഭയാർത്ഥി ക്യാമ്പുകൾ ഉണ്ട്. അവിടെ ഇവരുടെ ഒരുപാട് ഫാമിലി റിലേറ്റീവ്സ് ഉണ്ട്. അപ്പൊ അവരുടെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവര് ആശ്രമത്തിൽ നിന്നോ വണ്ടിയിൽ പുറത്തേക്ക് പോകുമ്പോൾ കലാപകാരികൾ എല്ലാവരും കൂടി ഇവരെ തടഞ്ഞു നിർത്തുകയാണ്. അവിടെ നിന്ന് രക്ഷപ്പെട്ട് തിരിച്ച് ആശ്രമത്തിലേക്ക് എത്തുമ്പോൾ തന്നെ ഇവർക്കൊരു ഫോൺ കോൾ വരികയാണ് ആശ്രമത്തിലേക്ക്. ഈ കുട്ടിയെയും അമ്മയെയും വിട്ടുതരണം, ഇല്ലാന്നുണ്ടെങ്കിൽ ആശ്രമത്തിന് തീയിടുന്നു പറഞ്ഞിട്ടുണ്ട്. മഠത്തിന് നേരെ എന്നിട്ട് ആക്രമണം നടത്തുകയാണ്. അതുപോലെ തന്നെ സെന്റ് മേരീസ് സ്കൂളിന്റെ മുന്നിൽ വെച്ചിരുന്ന ലൂദാസ് മാതാവിന്റെ പ്രതിമ കലാപകാരികളെ തകർക്കുന്നു. ഇവരെ വിട്ടു നൽകാത്തതിൽ ഈ കലാപകാരികൾ ഈ സമൂഹത്തിന് എതിരെയും കൂടി തിരിയോ എന്നുള്ള പേടിയോ ഇവിടെ ഉണ്ടാവുന്നുണ്ട്. ഇവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ഒരു ശവപ്പെട്ടി കൊണ്ടുവന്നിട്ട് അതില് ജഗ്ഗിയെ കെടുത്തും. അമർജിത്ത് ഒരു കന്യാസ്ത്രീയുടെ വേഷം ധരിക്കും. ജഗ്ഗി ആംബുലൻസിനകത്ത് ശവപ്പെട്ടിയിൽ കയറി കിടക്കും. അവരിൽ ചിലർ ചുറ്റും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. സെമിത്തേരിയുടെ കിഴക്കേ ഗേറ്റിലൂടെ പുറത്തേക്ക് കടന്നതിന് ശേഷം റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ള പള്ളിയിൽ കൊണ്ടുപോകും. അവിടെ നിന്നും പിന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അങ്ങനെയാണ് ഇവർ പ്ലാൻ സെറ്റ് ആക്കി വെച്ചിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ആദ്യം ജഗ്ഗിയുടെ തല മുട്ടയടിക്കുകയാണ്. അപ്പൊ ആ തല മുട്ടയടിക്കുമ്പോൾ അവർക്ക് ഭയങ്കര വിഷമമാണ്. കാരണം അത് അവരുടെ ഗർഭപാത്രത്തിൽ നിന്നും കുരുത്തതാണ്. വാഹ് ഗുരു വാഹ് എന്ന് അമൽജിത്ത് തേങ്ങിക്കൊണ്ട് കരയാണ്. അത് പറഞ്ഞു കൊടുക്കുകയാണ് ജഗ്ഗിക്ക്. അവർ ആംബുലൻസിൽ പോകുമ്പോഴും തുടക്കത്തിൽ യാത്ര ശാന്തമായിരുന്നു. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ മോട്ടോർ സൈക്കിളുകൾ ഇരമ്പി വന്നു. അവർ ഡ്രൈവർ ജോർദാനു സമാന്തരമായി വണ്ടി ഓടിച്ച് ആംബുലൻസുകൾ നിർത്തിക്കുകയാണ്. എന്നിട്ട് അവർ അതിനുള്ളിലേക്കൊക്കെ നോക്കുന്നുണ്ട്. കലാപകാരികൾ ആംബുലൻസിനുള്ളിലേക്കൊക്കെ നോക്കും. അപ്പോൾ അവർ പറയുന്നുണ്ട് സാത്താന്മാരെ മരിച്ചവരെയും നിങ്ങൾ വെറുതെ വിടുകയില്ല എന്ന് ചോദിക്കുന്നുണ്ട്. അത് കേട്ട് കലാപകാരികൾ പിന്നെ പോവുകയാണ്. അങ്ങനെ ഇവർ പള്ളിയിലെത്തുന്നു. അവിടെ നിന്ന് പിന്നെ റെയിൽവേ സ്റ്റേഷനിലെത്തി ഡൽഹിയിലേക്ക് പോകുന്നതാണ് ഈ കഥയുടെ അവസാന ഭാഗങ്ങളിൽ സൂചിപ്പിക്കുന്നത്. ജഗ്ഗി അവിടെ നിന്ന് പോയതിന് ശേഷം ആ ആശ്രമത്തിനുണ്ടാകുന്നത് അത്രയും ആ കുറച്ച് ദിവസമാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടവും കളിയും ചിരിയൊക്കെ ആയിരുന്നു. അടുത്ത ദിവസം കലാപം ഏതാണ്ട് തീർന്ന മട്ടായിരുന്നു. പകലൊന്നും കർഫ്യൂ ഉണ്ടായിരുന്നില്ല. സിസ്റ്റർ മേരി കിടക്കയിൽ നിന്ന് എഴുന്നേറ്റില്ല. സിസ്റ്റർ കത്രീന വീൽചെയറിൽ എല്ലാവരിൽ നിന്നും അകലേക്ക് ഉരുട്ടി നീക്കി. സിസ്റ്റർ മാർഗനേറ്റ മരുന്ന് കഴിക്കുവാൻ വിശ്രമിച്ചു. സിസ്റ്റർ അഞ്ജലിക്ക പഴയ കാര്യങ്ങൾ പറയുവാൻ ശ്രമിച്ചു. സിസ്റ്റർ ഡേവിഡ് പിറുപിറുത്തുകൊണ്ടേയിരുന്നു. സിസ്റ്റർ കരുണ പിയാനയുടെ മുന്നിൽ ഒന്നും ചെയ്യാതെയിരുന്നു.
സിസ്റ്റർ മാർത്ത ദിവസം മുഴുവൻ പ്രാർത്ഥിച്ചു. സിസ്റ്റർ വിൽഫ്രിഡ് ആശുപത്രിയിലേക്ക് മടങ്ങി. നമ്മുടെ സിസ്റ്റർ നവംബറിൽ നടക്കാനിരിക്കുന്ന മരണങ്ങളുടെ നിശ്ചല വൈദ്യുതി പോലെ അന്തരീക്ഷത്തിൽ കട്ട പിടിച്ചു കിടക്കുന്നതിന്റെ അനുഭവവുമായി പ്രാർത്ഥനാ മുറിയിൽ കയറി വാതിലടച്ചു എന്ന് പറയുന്നതിലൂടെയാണ് ഈ കഥ അവസാനിക്കുന്നത്. അപ്പൊ ജസ്റ്റ് ഞാൻ ഇതൊന്ന് ഷോർട്ട് ആക്കിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, വളരെയധികം പ്രായമായ ഒരു കന്യാസ്ത്രീകളെ മാത്രം താമസിപ്പിക്കുന്നതിനായി പണിതായിരുന്നു മിററ്റിലെ ആ സ്ഥലം. അതിലൂടെ പോകുമ്പോൾ വലിയ സെമിത്തേരിയിലൂടെയാണ് കടന്നു നീങ്ങിക്കൊണ്ടിരുന്നത്. ധാരാളം മൃതദേഹങ്ങൾ മറവ് ചെയ്യപ്പെട്ട ആ സ്ഥലത്തിലൂടെ യാത്ര തീർത്തും ദുഷകമായിരുന്നു. വളരെ പ്രായം ചെന്ന സ്ത്രീകൾ ആയിരുന്നു അവിടെ. അതിനാൽ തന്നെ അവിടെ ഒരു മരവിച്ച അവസ്ഥയും പ്രതിനിധാനം ചെയ്യപ്പെടുന്നു. പിന്നീട് ഇന്ദിരാഗാന്ധിയെ അവരുടെ ഗൺമാൻ വെടിവെച്ച് കൊന്നതിൽ പ്രതിഷേധിച്ച് സിഖുകാർക്കെതിരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ ഒരു സ്ത്രീയും അവരുടെ ഇളയ മകനും കന്യാസ്ത്രീകളുടെ ഈ ആശ്രമത്തിലെത്താണ്. അവളുടെ പേര് അമർജിത്തും ആ കുട്ടിയുടെ പേര് ജഗ്ഗിയും. അവരെ രക്ഷിക്കണമെന്ന് അവർ അഭ്യർത്ഥിക്കുന്നു. അവർ സഹായിക്കാമെന്ന് പറയാണ് സിസ്റ്റർമാര്. അവരുടെ ഭർത്താവിനെയും മൂത്ത മകനെയും പ്രതിഷേധക്കാർ വകവരുത്തി. അവരുടെ ഭർത്താവിന് ഇരുമ്പുകടയിലായിരുന്നു ജോലി. അയാളുടെ അടുത്തുള്ള കച്ചവടക്കാരനായ രാംജി അയാളുടെ സ്ഥലം കൂടി കിട്ടണം എന്ന സ്വാർത്ഥതയിൽ നിന്നാണ് ഈ സ്ത്രീയെയും കുഞ്ഞിനെയും കൂടെ ലഹളയിൽ വകവരുത്തി ആ കട കീഴടക്കാനുള്ള കുതന്ത്രമായിരുന്നു ഇവർക്കെതിരെയുള്ള ഈ ആക്രമണം. ഇവരെ എവിടെ വെച്ച് കാണുകയാണെന്നുണ്ടെങ്കിലും വകവരുത്താൻ വേണ്ടിയിട്ട് കുറച്ച് ആളുകളെ ഈ രാംജി ആദ്യം തന്നെ തയ്യാറാക്കി വെക്കുകയാണ്. അജിത്തിന്റെ ബന്ധുക്കൾ ഡൽഹിയിലെ അഭയാർത്ഥി ക്യാമ്പിൽ താമസിക്കുന്നുണ്ട്. അവരുടെ അടുത്തേക്ക് പോകുവാൻ ആദ്യമൊന്ന് ഇവർ ശ്രമിക്കുകയാണ്. അപ്പോഴാണ് ഈ കലാപകാരികൾ വന്നുകൊണ്ട് ഇവരെ തടയുന്നതും കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതൊക്കെ. പിന്നീട് പ്രതിഷേധക്കാർ ഇവരെവിടെയാണ് ഒളിച്ചിരുന്ന സ്ഥലം എന്ന് കണ്ടെത്തുന്നുണ്ട്. പിറ്റേ ദിവസം അവരെ കുട്ടിയെ ശവപ്പെട്ടിയിലാക്കി അവന്റെ മുടിയെല്ലാം മുറിക്കുന്നു. അവനപ്പോൾ സങ്കടം സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. കാരണം ഒരു സംസ്കാരത്തിന്റെ പൈതൃകമായിരുന്നു അവനിൽ നിന്നും നഷ്ടമായത്. സ്ത്രീയെ കന്യാസ്ത്രീയുടെ വേഷത്തിലുമാക്കി ഡൽഹിയിലേക്കുള്ള ട്രെയിനിൽ കയറ്റി അയക്കുന്നതോടെ ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. കഥയിൽ ജഗ്ഗി ആ മന്ദിരത്തിലെത്തിയപ്പോൾ അവിടെയുള്ളവർക്ക് എന്തോ കൂടുതൽ സന്തോഷവും ഉത്സാഹവും ലഭിക്കുന്നു. അവൻ പോയപ്പോൾ ആദ്യത്തെയിലും നിരുത്സാഹമായിരുന്നു അവിടുത്തെ അവസ്ഥ എന്നും ഈ കഥയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. പ്രതിഷേധത്തെ വ്യക്തിപരമായ നേട്ടങ്ങൾക്കുള്ള ഉപാധിയാക്കി മാറ്റിയാണ് ഇവിടെ ചെയ്യുന്നത് ചിലര്. കന്യാസ്ത്രീകൾ തീവ്രവാദമാണെന്ന് ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. നിയമപാലകർ പോലും അനീതി പ്രവർത്തിക്കുന്നു. അവർ അക്രമികളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് നിയമപാലകർ പോലും മുന്നോട്ട് വരുന്നത്. ഒരാൾ ചെയ്ത തെറ്റിനെ ഒരു സമൂഹത്തെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതും ഈ പാഠഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്രയാണ് ഈ പാഠത്തിൽ പറയുന്നത്. താങ്ക്സ്. ആദ്യമായിട്ടാണ് യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെതായ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും. എല്ലാവരും അതൊന്ന് ക്ഷമിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ചുവടെ കമൻ്റായിട്ട് നൽകുക. അപ്പോൾ താങ്ക്സ്. എല്ലാവരും നന്നായിട്ട് പഠിച്ച് എക്സാം നന്നായിട്ട് എഴുതാം.